ഹലോ, അസ്സലാമു അലൈക്കും. ഉമ്മു ഹന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരുപോലെ ഉണ്ടാക്കിയിട്ട് മടുത്തെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് വെറൈറ്റി ആക്കാൻ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇതിലേക്ക് വേറെ കറിയൊന്നും ആവശ്യമില്ല കേട്ടോ, ഇതിങ്ങനെ തന്നെ കഴിക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു ബൗളെടുത്തിട്ട് 1.5 ഗ്ലാസ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ, ഗോതമ്പ് പൊടി എടുക്കാം. അപ്പോൾ ഞാൻ അതിലേക്ക് 2 മുട്ട പൊടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നാടൻ മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് കുറച്ച് കോഴികളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഞാനിതാ ഒരു ബൗളിൽ ഒരു സവാള എടുത്തിട്ടുണ്ട് ചെറുതായി കട്ട് ചെയ്തത്, പിന്നെ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ക്രഷ് ചെയ്ത ഉണക്കമുളകും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ എരിവ് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കട്ടാണ്ട്. എന്നിട്ട് ഒരു 1/2 ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മൊത്തം 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. 1.5 ഗ്ലാസ് മൈദക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. പിന്നെ ഞാനൊരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചെറുതായി വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, കനല്ലാണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണയോ ഓയിലോ ഏതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ടൊമാറ്റോ നിരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ എനിക്ക് ഇതിന്ന് 2 ബ്രേക്ക്ഫാസ്റ്റാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ 1 ടൊമാറ്റോ, അങ്ങനെ 2 ടൊമാറ്റോയാണ് എനിക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ മൈദ എടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ ഗ്രേവി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ടൊമാറ്റോ കവർ ചെയ്യുന്ന വിധത്തിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊരു കനത്തിലും എന്നാൽ അത്യാവശ്യം നല്ല കനത്തിലും വേണ്ട കേട്ടോ, പാകത്തിന് നിങ്ങൾക്ക് എത്ര വേണ്ട അതിനനുസരിച്ചിട്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റ് കുക്ക് ചെയ്യാം, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. ഇപ്പോൾ ഒരു 3 മിനിറ്റ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതൊക്കെ ഒരു പുറം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിവിടെ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി 3 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ മീഡിയത്തിൽ. അപ്പോൾ ഇത് നമ്മുടെ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി അടുത്തതും നമുക്ക് ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും കൂട്ടാക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തിരിച്ചു വരണേ എന്നൊന്നും പറയരുത് കേട്ടോ. കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ തിരിച്ച് എന്തായാലും വരും. അപ്പോൾ വീഡിയോ നമ്മളെ സബ്സ്ക്രൈബ്സൊക്കെ ഫാമായി പോവാണ്. ഞാനും അങ്ങനെ പറയാറുണ്ട്, പക്ഷേ ഇപ്പോഴാണ് ഓരോ വീഡിയോകൾ കാണുമ്പോഴാണ് മനസ്സിലാവണത്. അപ്പോൾ എല്ലാവരും അങ്ങനെയൊന്നും പറയാണ്ടിരിക്കുക. അപ്പോൾ വീഡിയോക്കുള്ള കമൻറ്റ് മാത്രം ഇടുക കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ചു വരും, എന്തായാലും തിരിച്ചു വരും. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.